വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ജനപ്രിയ സീരിയലായ ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് സീരിയലിലെ നായിക പാർവതി വിവാഹിതയായി. സീരിയലിന്റെ ക്യാമറമാൻ അരുണുമായി 3 മാസത്തെ പ്രണയത്തിനൊടുവിൽ ഇരുവരും വീട്ടുകാരറിയാതെ വിവാഹം കഴിക്കുകയായിരുന്നു. പാലോട് വനദുർഗാ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹത്തിന് ശേഷമാണ് വീട്ടുകാരും ബന്ധുക്കളും മറ്റും വിവരം അറിഞ്ഞത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കുടുംബവിളക്കാണ് പാർവതി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീജിത് വിജയ്, മീര വാസുദേവ് തുടങ്ങിയ നിരവധി പേരാണ് ഈ പരമ്പരയിൽ അണിനിരന്നിട്ടുള്ളത്. സാധാരണക്കാരിയായ വീട്ടമ്മയായി മികച്ച പ്രകടനമാണ് മീര വാസുദേവ് പുറത്തെടുത്തത്. ഇവരുടെ രണ്ടാമത്തെ മകളായ ശ്വേതയായാണ് പാർവതി എത്തുന്നത്. നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രത്തിന് മികച്ച പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബവിളക്കിലൂടെയാണ് പാർവതി അഭിനയം തുടങ്ങിയത്. പരമ്പര വിജയകരമായി മുന്നേറുന്നതിനിടയിലാണ് താരത്തിന്റെ വിവാഹം നടന്നത്. നായകന്റെ വിവാഹമാണ് സീരിയലിൽ നടന്നതെങ്കിലും സഹോദരിയാണ് യഥാർത്ഥ ജീവിതത്തിൽ വിവാഹിതയായത്. വിവാഹത്തിന്റെ ചിത്രം പങ്കുവച്ച് താരമെത്തിയിരുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതരായ താരങ്ങളാണ് മൃദുല വിജയും സഹോദരി പാർവതി വിജയും. അഭിനേത്രിയും നർത്തകിയുമായ ചേച്ചിക്ക് പിന്നാലെയായാണ് സഹോദരിയും കലാരംഗത്തേക്ക് എത്തിയത്. ആരാധക പിന്തുണയുടെ കാര്യത്തിലും ഏറെ മുന്നിലാണ് ഇരുവരും. മിമിക്രിയിലും തനിക്ക് കഴിവുണ്ടെന്ന് മൃദുല തെളിയിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിലെ സഹതാരങ്ങളെ അനുകരിച്ച് കൈയടി നേടിയിരുന്നു താരം. ശ്രീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പൂക്കാലം വരവ എന്ന പരമ്പരയിൽ സംയുക്തി അവതരിപ്പിച്ചു വരികയാണ് മൃദുല. പാർവതിയുടെ ആദ്യ സീരിയലാണ് കുടുംബവിളക്ക്. ഇനി ആ പരമ്പരയിൽ തുടരുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതേ പരമ്പരയിലെ ക്യാമറമാനാണ് അരുൺ. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. പൂക്കാലം വരവായി, ഭാര്യ തുടങ്ങിയ പരമ്പരകളിലെ താരം മൃദുലയുടെ സഹോദരിയാണ് പാർവതി. ഡാൻസുകാരി കൂടിയായ പാർവതി BBA ബിരുദധാരി കൂടിയാണ്. ശീതളായി മികച്ച അഭിനയമാണ് പാർവതി കുടുംബവിളക്കിൽ കാഴ്ചവെക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.